എന്തുകൊണ്ടാണ് നമ്മുടെ ഫെമിനിസ്റ്റുകൾ ഗട്ടിയിടാത്തത്? തീർച്ചയായിട്ടും അലർജി കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ അലർജി വരുന്നത്? ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ, യഥാർത്ഥ സംഭവങ്ങൾ നിങ്ങളോട് പറയാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് പിടികിട്ടും എന്തുകൊണ്ടാണ് അവർക്ക് അലർജി വരുന്നതെന്ന്. ഇതിൽ ആദ്യത്തെ സംഭവം എന്നോട് പറയുന്നത് എന്റെ സുഹൃത്ത് പ്രേമനാണ്. പ്രേമൻ സിനിമയിലും സീരിയലിലും ആർട്ട് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും വിതുര സർക്കിൾ ഇൻസ്പെക്ടറുമായിരുന്ന ഒരു IPS ഓഫീസർ ഇദ്ദേഹത്തിനോട് പറഞ്ഞ സംഭവമാണ് പ്രേമൻ പിന്നീടൊരിക്കൽ എന്നോട് വിശദമാക്കുന്നത്. ഇതിലെ കഥാനായിക എന്ന് പറയുന്നത് വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയാണ്. നമ്മളിപ്പോ നായികമാരെ കുറിച്ചാണല്ലോ ഇവിടെ ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ട് നായികമാരെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, നായകന്മാര് പിന്നണിയിൽ നിന്നോട്ടെ. ഒരു 30-32 വർഷങ്ങൾക്ക് മുമ്പ് വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണെന്ന് നിങ്ങൾ ഊഹിച്ചെടുത്തോളം ഞാൻ പറയുന്നില്ല. അപ്പോ ഈ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയെ തിരുവനന്തപുരത്ത് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കല്ലാർ എന്ന് പറയുന്ന പൊന്മുടിക്ക് ഇപ്പുറത്താണ്. അപ്പൊ കല്ലാറില് അവിടെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറും അദ്ദേഹത്തിന്റെ ഒരു ഗ്യാങ്ങും കൂടെ ഒരു ടീം കള്ളക്കടത്ത് നടത്തുന്നത് പിടിക്കാനായിട്ട് ഒരു വൈകുന്നേരം അവിടെ സ്റ്റേ ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഒരു അനോണിമസ് കോള് കിട്ടി, ചെങ്കോട്ട വഴി കല്ലാറിലൂടെ ഒരു കള്ളക്കടത്ത് സംഘം വലിയൊരു വാഹനത്തില് ഒരുപാട് സാധനങ്ങൾ കടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു ടെലിഫോൺ സന്ദേശം കിട്ടി. അപ്പൊ അങ്ങനെ അവിടുത്തെ സി ഐ അദ്ദേഹത്തിന്റെ പോലീസ് ഗ്രൂപ്പുമായിട്ട് ഈ കല്ലാറില് ഈ പറഞ്ഞ സംഘത്തിനെ പിടികൂടാൻ നിൽക്കുമ്പോ ഒരു വൈകുന്നേരം 5 മണി സമയത്തൊക്കെ ഒരു സ്റ്റേറ്റ് കാറ് പൊന്മുടി ഭാഗത്ത് നിന്ന് കല്ലാറിലേക്ക് വരുന്നു. നമുക്കറിയാം പൊന്മുടിയിലൊക്കെ കല്ലാറിലൊക്കെ വൈകുന്നേരം 5 മണി ആവുമ്പോ തന്നെ സന്ധ്യയാവും, ഭയങ്കരമായിട്ട് ഇരുട്ടും. അപ്പൊ അങ്ങനെ ഒരു ഇരുണ്ട വെളിച്ചത്തിലാണ് നമ്മുടെ ഒരു സ്റ്റേറ്റ് കാർ കടന്നു വരുന്നു. അപ്പം ഇദ്ദേഹം കരുതിയത്, കാരണം ഈ കള്ളക്കടത്തുകാര് പല രീതിയിലും വരും, സ്റ്റേറ്റ് കാറോ ഏത് രീതിയിലും വരാൻ സാധ്യത കൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്റ്റേറ്റ് കാറിന് കൈ കാണിച്ചു. അങ്ങനെ സ്റ്റേറ്റ് കാറ് നിർത്തി. പക്ഷെ ഫുൾ ഗ്ലാസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിനകത്തിരിക്കുന്ന ആരാണെന്ന് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല. അവസാനം ഡ്രൈവർ അകത്ത് ഗ്ലാസ്സിൽ തട്ടിയിട്ട് ഗ്ലാസ് താഴ്ത്താൻ പറഞ്ഞു. അവസാനം ഡ്രൈവർ ഗതികെട്ടുകൊണ്ട് ഗ്ലാസ് താഴ്ത്തി. അപ്പൊ ബാക്കി 3 ഗ്ലാസ്സും താഴ്ക്കുന്നില്ല, ഡ്രൈവറുടെ സൈഡിലുള്ള ഗ്ലാസ് മാത്രം ഡ്രൈവർ താഴ്ച്ചു. അപ്പം CA പറഞ്ഞു ബാക്കിലെ ഗ്ലാസ്സും താഴ്ക്കാൻ പറഞ്ഞു. അപ്പോ ഡ്രൈവർ ഒന്ന് മടിച്ചു. പിന്നീട് CA വളരെ ദേഷ്യപ്പെട്ട് ആവശ്യപ്പെട്ടപ്പോ പുള്ളിക്ക് വേറെ ഗത്യന്തരമില്ലാതെ പുള്ളി ആ 2 ഗ്ലാസും താഴ്ക്കേണ്ടി വന്നു. അപ്പൊ അതിനകത്ത് കണ്ടത് കോൺഗ്രസിലെ ഒരു സമുന്നത നേതാവും നമ്മുടെ ഈ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയും കൂടെ ആണ് ആ കാരണത്തിരിക്കുന്നത്. ഈ 2 വ്യക്തികളും, കോൺഗ്രസിലെ സമുന്നത നേതാവ് എന്ന് പറയുമ്പോൾ കേന്ദ്രമന്ത്രിയായിരുന്നു, സംസ്ഥാന KPCC പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, വളരെ ഗാംഭീര്യമുള്ള ഒരു നേതാവാണ്. അദ്ദേഹവും നമ്മുടെ ഈ പറഞ്ഞ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ വലിയ കവിയത്രയൊക്കെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരാണ് ആ കാറിൽ. അപ്പോ CA കാര്യം പിടികിട്ടി. എന്തായിരുന്നു, അതായത് പൊന്മുടിയിൽ ഇവർ രണ്ടുപേരും സ്വകാര്യ ഡിസ്കഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോ ഇത് ഒരു സംഭവം. ഇനി അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത്, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഫെമിനിസ്റ്റ് ആണ്, ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് ഈ മഹതി. പണ്ട് മദ്രാസിലായിരുന്നു താമസിച്ചിരുന്നത്, ഇന്നത്തെ ചെന്നൈയിൽ. അപ്പൊ ഈ മഹതിക്ക് അമ്മയും അച്ഛനോ ഒന്നും ഇല്ല. അപ്പം വല്യമ്മയോ അമ്മാവി ആരോണോ ഇവരെ വളർത്തിയത്. അപ്പൊ ഈ അമ്മാവി ഒരു അരമാമിയാണ്, മാമി എന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പൊ ഇവര് ഈ പെൺകുട്ടിയും കൊണ്ട് പലവർക്കും കൂട്ടിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഈ ഇന്ന് വലിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആണ്, അന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അല്ല. സിനിമയിൽ ചാൻസ് ചോദിച്ചു ഓരോ ആൾക്കും കൊണ്ട് കൂട്ടിക്കൊടുക്കുന്ന പൊതുവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ PG വിശ്വംഭരന്റെ ഒരു സിനിമ മദ്രാസിൽ വർക്ക് നടക്കുന്ന സമയം, അപ്പൊ ഒരു പ്രൊഡക്ഷൻ മാനേജർ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് തങ്കപ്പൻ എന്നാണ്. അപ്പൊ സാധാരണ രീതിയിൽ ഷൂട്ടിന്റെ ദിവസങ്ങളിൽ നമ്മൾ പ്രൊഡക്ഷൻ മാനേജർക്ക് അസോസിയേറ്റ് ഡയറക്ടറുടെ റൂമിലോ അല്ലെങ്കിൽ ഡയറക്ടർ റൂമിലോ ഒക്കെ വരുന്നത് പതിവാണ്. അങ്ങനെ അദ്ദേഹം തങ്കപ്പൻ രാവിലെ എന്തോ കാര്യം, ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യം ചോദിക്കാനായിട്ട് PG വിശ്വംഭരന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല, സാധാരണ രീതിയിൽ പകലായതുകൊണ്ട് രാവിലെ ആയതുകൊണ്ട് അങ്ങനെ ക്ലോസ് ചെയ്യാറില്ല. അപ്പം പെട്ടെന്ന് തങ്കപ്പൻ കതവ് തുറന്ന് അകത്ത് കയറി ഇപ്പം കണ്ട കാഴ്ച,
ഈ പറഞ്ഞ മഹതിയെ, അതായത് ഇന്നത്തെ ഫെമിനിസ്റ്റ് ആയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മതിലിൽ ചാരി നിർത്തിക്കൊണ്ട് പി യു വിശ്വംഭരം പണിയുന്നു. അപ്പോ തങ്കപ്പൻ ഇത് കണ്ടത് ഒന്ന് പെട്ടെന്ന് അടച്ചെന്നു, കാരണം രണ്ടുപേരും അകത്ത് തുണിയില്ലാതെ നിൽക്കുകയാണ്. അപ്പൊ ഉടനെ പി ജി വിശ്വംഭരന്റെ ഒരു സ്റ്റൈലുണ്ട്, അദ്ദേഹം ഇയാളെ ഒരു തെറിയും വിളിച്ചു, നിനക്ക് തട്ടി കഥ തട്ടിട്ട് അകത്തേറി ഒന്നു കാണാം എന്ന് ചോദിച്ചുകൊണ്ട് പി ജി വിശ്വംഭരൻ അയാളെ വഴക്കു പറഞ്ഞു. പിന്നീട് ഈ തങ്കപ്പൻ ഈ സംഭവം സിനിമാ വൃത്തങ്ങളിൽ കംപ്ലീറ്റ് എവിടെയൊക്കെ പറയാൻ പറ്റുമോ അവിടെയൊക്കെ പറഞ്ഞു. കാരണം ഇത് നമ്മൾ ഈ ഷൂട്ട് സമയത്ത് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ സിനിമാ കഥകൾ ഇതുപോലുള്ള യഥാർത്ഥ സംഭവങ്ങൾ പറയും. അപ്പൊ അത്തരത്തിൽ തങ്കപ്പൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് ഞാനിത് ഇവിടെ പറയുന്നത്. അന്ന് ഈ പറഞ്ഞ പി യു ചുമരന് നിന്ന് കളിക്കാൻ കൊടുത്ത മഹതിയാണ് ഇന്ന് മലയാള കേരളത്തിലെ ഏറ്റവും വലിയ ഫെമിനിസ്റ്റ്. ഈ ഫെമിനിസ്റ്റ് രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് സ്വപ്ന സുരേഷിനെ, ഇന്നിപ്പോ രാജ്യദ്രോഹ കുറ്റത്തിന് NIA ശിക്ഷിച്ച ആ സ്വപ്ന സുരേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു ചാനലിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഈ ഫെമിനിസ്റ്റിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ കക്ഷി എങ്ങനെ തേർന്ന്. കാരണം ഇവരുടെ വായ സാധാരണ സ്ത്രീകൾക്കുള്ള അത്രയും ചെറിയ വായൊന്നുമല്ല, അതായത് ചെവിയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു ചെവി വരെ നീളം വീതി നീളം ഉള്ള ഒരു വായാണ്. അതെന്തുകൊണ്ട് എന്ന് വെച്ചു കഴിഞ്ഞാൽ സിനിമയിൽ ഒരുപാട് ഓറൽ സെക്സിന് ഇവര് വിധേയമായതുകൊണ്ട് തന്നെ ആയിരിക്കണം. അങ്ങനെയാണ് ഇവര് വലിയ ലെവലിലൊക്കെ വന്നതും. പ്രത്യേകിച്ച് ശബ്ദം കൂടാനും ഓറൽ സെക്സ് നന്നാവുമെന്ന് ചിലപ്പോൾ അവരോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഏതായാലും ഇന്ന് CPI ഒരു മെമ്പറായിട്ട് ഫെമിനിസ്റ്റ് ആയിട്ട് വിലസുന്ന ഈ മഹതിയുടെ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ മഹതിയുടെ ഭർത്താവ് ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ത്രീ അതിനുവേണ്ടി ആരുടെ കൂടെയൊക്കെ കിടന്നിട്ടുണ്ട് എന്നുള്ളത് ആ ഭർത്താവിന് മാത്രമേ അറിയാവൂ. ഏതായാലും ഇപ്പോ ഈ ഭർത്താവിനെ അവരെ അടിച്ചു കളഞ്ഞിട്ട് ഇപ്പം വേക്കൻസി ഉണ്ട്, ആരെങ്കിലും അന്വേഷിച്ചാൽ ചിലപ്പം അവസാനിപ്പിക്കൂടായികയില്ല. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിലെ ഉന്നത മേഖലയിലിരിക്കുന്ന ഫെമിനിസ്റ്റുകളുടെ ഒരു ഏകദേശ സ്വഭാവം പിടികിട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെ മറ്റു ചില ഫെമിനിസ്റ്റുകളെയാണ്. ഉദാഹരണത്തിന് ശബരിമലയിൽ കേറേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള തൃപ്തി ദേശായി, അതുപോലെ തന്നെ പിണറായി വിജയൻ ബാക്ക്ഡോറിലൂടെ കടത്തിവിട്ട രണ്ട് പെൺ സ്ത്രീകള്, ഈ അതുപോലെ തന്നെ നഗ്ന ശരീരത്തിൽ സ്വന്തം മകനെ കൊണ്ട് ചിത്രം വരച്ച സ്ത്രീ, ഇവരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായിരിക്കും ഇവരുടെ ഒരു പ്രത്യേകത? വളരെ സിമ്പിളാണ്, ഇവരാരും സുന്ദരികളല്ല എന്നുള്ളതാണ്. ഈ നാല് സ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ KSRTC ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് ചെന്ന് നോക്കിയാൽ ഇത് രണ്ടും ഒരുപോലെ ഇരിക്കും. ഈ റഹ്ന ഫാത്തിമയുടെ പല്ല് കണ്ടിട്ടുണ്ട്, മൊത്തം തള്ളി പുറത്തിരിക്കുന്നു. അതുപോലെ തന്നെ ശബരിമലയെ കയറാൻ തുണിഞ്ഞിറങ്ങിയ ആ രണ്ട് സ്ത്രീകള്, ഈ രണ്ട് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് KSRTC ബസ് സ്റ്റാൻഡിലെ കക്കൂസാണ് ഓർമ്മ വരുന്നത് ആ അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ. ഇത് തന്നെയാണ് തൃപ്തി ദേശായി. തൃപ്തി ദേശായി എന്ന് പറഞ്ഞാൽ ബോംബെയിലെ നമ്പർ വൺ വെടിയാണ്. അവളുടെ പല്ല് കണ്ടാൽ തന്നെ അറിയാം അവള് നല്ല മറ്റേ ഓറൽ സെക്സ് ചെയ്യുന്നവളാണെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകള് സാധാരണ പുരുഷന്മാര് സ്ത്രീകളെ നോക്കുന്നത് എപ്പോഴായിരിക്കും? അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു നല്ലൊരു റോസ ചെടി നിൽക്കുന്ന, അതിന് മൂന്ന് നാല് റോസയുണ്ട്, അതിന്റെ തൊട്ടടുത്ത് ഒരു ചൊറിയണം നിൽപ്പുണ്ട്. നമ്മൾ ചൊറിയണം നോക്കുമോ റോസാപ്പൂ നോക്കുമോ? മനുഷ്യരായിട്ടുണ്ടെങ്കിൽ നമ്മൾ റോസാപ്പൂവെ നോക്കുള്ളൂ. ഇനി ഒരു പശുവിനെ അവിടെ കൊണ്ടുവന്ന് കെട്ട് പുള്ളിനകത്ത് കെട്ടിയിരുന്നാണ് പശു ആദ്യം തിന്നുന്നത് റോസാപ്പൂവായിരിക്കും. കാരണം ഒരു മനുഷ്യ സഹജമായ ഒരു പ്രകൃതം, അല്ലെങ്കിൽ ജീവികൾക്കുള്ള ഒരു പ്രകൃതം അതാണ്. അവരുടെ കണ്ണിന് ആകർഷകമായ ഒന്നിലെ അവര് ശ്രദ്ധ കൊടുക്കുകയുള്ളൂ. അതേസമയം മനുഷ്യ സഹജമായ ചോദനയാണ് മറ്റുള്ളവരുടെ ശ്രദ്ധ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്നുള്ളത്. അതിപ്പോ സ്ത്രീ ആയാലും പുരുഷനായാലും ഒരുപോലെ തന്നെ മറ്റുള്ളവരുടെ അഥവാ എതിർലിംഗത്തിലുള്ളവരുടെ ശ്രദ്ധ തങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇക്കൂട്ടർ ഏതറ്റം വരെയും പോകും. അത് തന്നെയാണ് ഇവിടെ ഈ ഫെമിനിസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഉള്ള ഫെമിനിസ്റ്റുകളെന്ന് അവകാശപ്പെടുന്ന വിധികൾക്ക് വാസ്തവത്തിൽ ഫെമിനിസം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് പോലും അറിയത്തില്ല. പക്ഷേ ഇവരെല്ലാം അവഗണിക്കപ്പെട്ട ഒരു സമൂഹം ആണ്. അപ്പൊ ഇങ്ങനെ അവഗണിക്കപ്പെട്ട, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ KSRTC കക്കൂസ് പോലുള്ള മുഖവും കൊണ്ട് നടക്കുന്ന ഇവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കണമെങ്കിൽ എന്തെങ്കിലും വൈകൃതങ്ങൾ കാണിച്ചേ പറ്റുള്ളൂ. അത്തരത്തിലുള്ള വൈകൃതങ്ങളാണ് നമ്മൾ ഈ ഫെമിനിസ്റ്റുകളിലൂടെ
നിത്യവും ചാനലിലൂടെയും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത് അഥവാ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് അത്തരത്തിലുള്ള ശ്രദ്ധ കിട്ടുന്നുണ്ട്, ഈ വൈകൃതങ്ങളിലൂടെ സമൂഹത്തിന് ശ്രദ്ധ കിട്ടുന്നുണ്ട്, അവര് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് വാസ്തവത്തിൽ സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാധ്യമ മാമകളുണ്ട്, മാധ്യമത്തിലെ പിമ്പിംഗ് നടത്തുന്ന മാമകൾ. ഇവന്മാർക്ക് ചാനലിന്റെ റേറ്റ് കൂട്ടാൻ ഇതുപോലുള്ള വെടികളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അവന്മാരാണ് ഇവർക്ക് കൂടുതൽ പ്രാധാന്യം സമൂഹത്തിൽ കൊടുക്കുന്നത്. മറിച്ച് സ്വയബോധം ഉള്ള ചെറുപ്പക്കാരോ അല്ലെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആണുങ്ങളോ ഒന്നും തന്നെ ഇതുപോലുള്ള കക്കൂസുകളെ ആരാധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പിന്നാലെ പോവുകയോ ചെയ്യുകയില്ല. നമ്മൾ നിത്യവും കക്കൂസ് ഉപയോഗിക്കുന്നുണ്ട്, എന്തിനാണ്? വിളിക്കിറങ്ങാനായിട്ട്. ആ വിളിക്കിറങ്ങി കഴിയുമ്പോൾ നമ്മൾ കക്കൂസിനെ ആരാധിക്കുന്നില്ല, മറിച്ച് ഒരു ഒരു അവജ്ഞയോട് കൂടിയാണ് കക്കൂസിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്നത്. എന്നാൽ നിത്യവും നമ്മൾ കക്കൂസ് ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഇവിടെ നമ്മൾ ഈ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന ആൾക്കാർ കക്കൂസിനെ ഓർമ്മപ്പെടുത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ആരും അങ്ങനെ ആരാധിക്കാനൊന്നും പോകുന്നില്ല, ഇത് അവർക്കും അറിയാം. അതുകൊണ്ടാണ് വൈകൃതങ്ങളിലൂടെ, ഇപ്പൊ കക്കൂസ് വൃത്തിയായി കിടന്നാൽ നമുക്ക് തോന്നാ വൃത്തിയുള്ള കക്കൂസ് എന്ന് പറയും, മറിച്ച് വൃത്തിയില്ലാത്തൊരു കക്കൂസ് കാണുമ്പോൾ എന്തായിരിക്കും നമുക്ക് തോന്നുന്ന? ഒരു അവജ്ഞ തോന്നും. അങ്ങനെയുള്ള അവജ്ഞ കൊണ്ട് മാത്രം കക്കൂസുകൾ നമ്മൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ KSRTC കക്കൂസ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശസ്തിയാണ്. കാരണം KSRTC കക്കൂസിന്റെ വൃത്തിയില്ലായ്മയെ കുറിച്ച് നമ്മൾ ഇനി ആരോടും പറയണ്ട, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരെല്ലാം തന്നെ KSRTC കക്കൂസിനെ ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫെമിനിസ്റ്റുകളുടെ പ്രത്യേകത. അപ്പൊ ഇവിടെ നമ്മൾ ആരും ഈ പറഞ്ഞ രഘുന ഫാത്തിമയ്ക്ക് ശ്രദ്ധ കിട്ടില്ല, കാരണം കാണാൻ സുന്ദരിയല്ല, പല്ലും തള്ളി നടക്കുന്നതാണ്. അതുപോലെ തന്നെ ശബരിമലയിൽ കയറാൻ വന്ന തൃപ്തി ദേശായി ആയിരുന്നാലും മറ്റ് രണ്ട് വരികളായിരുന്നാലും ഇത് തന്നെയാണ് അവരുടെ അവസ്ഥ. ഇവരെ കാണാൻ ഒരു കാശിനും കൊള്ളത്തില്ല, പുരുഷന്മാര് അവരെ മൈൻഡ് പോലും ചെയ്യില്ല. അങ്ങനെ ഉള്ളവർക്ക് ഇപ്പൊ രഘുന ഫാത്തിമ വിചാരിച്ച സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല, ഈ പറഞ്ഞ നാല് വരികൾ വിചാരിച്ചാൽ സിനിമയിൽ അഭിനയിച്ച് പേരെടുക്കാൻ പറ്റില്ല, ഒരു പാട്ട് പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് പടം വരച്ച് പ്രശസ്തിയാവാൻ പറ്റില്ല. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള തരികിട പരിപാടികൾ ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഞട്ടിയിടാതെ നടന്നിട്ട് ഓരോരുത്തന്മാരെ പോയി അവന്മാരുടെ കൂടെ കിടക്കുക. ശരിക്കും ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് ഗൾഫ് ടൂറാണ് പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ വിടികളെല്ലാം തന്നെ ഗൾഫിൽ പോവുക, സുന്ദരമായിട്ട് അവിടെ ഉള്ള പലവന്മാർക്കും കിടന്നു കൊടുത്ത് കാച്ചുണ്ടായി കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വക്താക്കളും കൂടെയാണ് ഇവര്. കാരണം ഈ ഗൾഫ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം കേരളത്തിലുള്ള കുറെ നല്ലൊരു ശതമാനം തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ അവിടെ ഉണ്ട്. അപ്പൊ ഇവന്മാരെല്ലാം ഓരോ സംഘടന പേപ്പർ സംഘടനകൾ സൃഷ്ടിച്ചിട്ട് ഈ പറഞ്ഞ വീടുകളെല്ലാം അങ്ങോട്ട് ക്ഷണിക്കും. അവിടെ കൊണ്ടുപോയിട്ട് ഇവർക്കൊരു കള്ള അവാർഡൊക്കെ കൊടുത്തിട്ട്, ഈ അവാർഡ് എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാ, ഒരു 10,000 രൂപ കൊടുക്കും, 2 ലക്ഷം രൂപയ്ക്ക് അവൻ വെടിവെച്ച് മുതലാക്കും. അപ്പോ ഈ അക്കന്മാർക്കെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഈ കാണാൻ ഒരു കാശിനും കൊള്ളാത്തവന്മാർക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചെടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരികിട പരിപാടികൾ കാണിച്ചേ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ആരെങ്കിലും തെറി പറയുക. അത് തെറി പറയുമ്പം സാധാരണ ആരെയും തെറി പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ മോഹൻലാലിനെ തെറി പറയുകയാണെങ്കിൽ ഉടനെ സ്വാഭാവികമായിട്ട് നമ്മൾ ആ വാർത്ത ശ്രദ്ധിക്കുക. അല്ലെ, മമ്മൂട്ടിയെ കുറിച്ച് തെറി പറയാണ്, ഇടയ്ക്ക് ഒരു വെടി ഇതുപോലെ പറഞ്ഞു മമ്മൂട്ടിക്ക് പെണ്ണുകുട്ടി കൊടുക്കാറുണ്ടെന്ന്, എന്നിട്ട് അവള് പിറ്റേ ദിവസം അത് മാറ്റി പറഞ്ഞു. കാരണം ഇങ്ങനെയുള്ള വേശ്യകള്, കേരളത്തിലെ അറിയപ്പെടുന്ന വേശ്യകൾക്ക് നമ്മള് പറയുന്ന പേരാണ് ഫെമിനിസ്റ്റ് എന്ന്. ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് വിദേശികൾ ചെയ്യുന്ന ഫെമിനിസം അല്ല. ഇവിടെ ഇവിടുത്തെ സ്ത്രീകള് എപ്പോഴും സ്ത്രീകൾക്ക് ദോഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൂട്ടിക്കൊടുപ്പാണ് പ്രധാനമായിട്ട് ഇവരുടെ ജോലി. പക്ഷെ ഇത് കൂട്ടിക്കൊടുപ്പ് എന്ന് പറയുമ്പോ അത് മാമി അല്ലെങ്കിൽ ഡാപ്പർ അല്ലെങ്കിൽ പിമ്പ് ഇത്തരത്തിലുള്ള ലോക്കൽ നെയിം വരും. അപ്പൊ അത് മാറിക്കിട്ടാനാണ് ഇവര് ഒരു പേരുണ്ടാക്കി വെച്ചിട്ട് അതിന്റെ പിന്നിൽ ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ ഫെമിനിസം എന്ന്. കേരളത്തിൽ അങ്ങനെ ഒരു ഫെമിനിസം ഒന്നുമില്ല. യഥാർത്ഥത്തിൽ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സ്ട്രോങ് ഫെമിനിസ്റ്റ് കേരളത്തിൽ ഉണ്ടായത് സരിതയിലൂടെയാണ്. സരിത മാത്രമാണ് ഇവിടുത്തെ പുരുഷ കേസരികളെ വട്ടം കറക്കിയത്. കാരണം സരിതയെ ഞാൻ ഇവിടെ ന്യായീകരിക്കുന്നതല്ല, മറിച്ച് സരിത വാസ്തവത്തിൽ ആരെയും ചതിക്കാൻ ശ്രമിച്ചിട്ടില്ല. സരിത ഒരു പ്രോജക്ട് മുമ്പിട്ട് വച്ചിട്ട് പലവരെയൊന്നും ഫണ്ട് റേസ് ചെയ്തു.
പക്ഷേ അവളുടെ കൂടെ നിന്ന് അവളുടെ കാമുകനോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവോ ആയിരുന്ന വ്യക്തി പിന്നീട് അവളിൽ നിന്ന് മാറിപ്പോവുകയും ഈ ഫണ്ട് മാറ്റി എടുക്കുകയും ചെയ്തപ്പോ സരിത പെട്ടുപോയെന്നു. മറിച്ച് ഇപ്പൊ സ്വപ്ന സുരേഷ് ചെയ്തതുപോലെ രാജ്യദ്രോഹവും കുറ്റവും സരിത ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സരിതയാണ് എന്റെ ഒരു കാഴ്ചപ്പാടിൽ കേരളം കണ്ട ഏറ്റവും സ്ട്രോങ്സ്റ്റ് ആയിട്ടുള്ള ഫെമിനിസ്റ്റ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ് നമ്മുടെ വിഷയത്തിലേക്ക് വരാം, എന്തുകൊണ്ടാണ് ഈ അക്കന്മാരെ ഞെട്ടിയിടാത്തത്? കാരണം എപ്പോഴാണ് വിളി വരുന്നതെന്ന് ഇവർക്ക് അറിയാൻ പറ്റില്ല. എപ്പൊ വിളി വരുന്ന അപ്പം കിടന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ. അപ്പൊ ഞെട്ടി ഊരാൻ പോലും അവർക്ക് സമയം കാണത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിറ്റ് വിസയിലായിരിക്കും പോകേണ്ടി വരിക. അപ്പൊ അവിടെ ചെന്നു കഴിഞ്ഞാൽ പിന്നെ തുണി കൊടുക്കാൻ തന്നെ അവർക്ക് സമയമില്ല. അപ്പൊ അതിന്റെ കൂടെ ഒരു ജട്ടിയൊക്കെ വലിച്ച് കയറ്റി കഴിഞ്ഞാൽ അത് ഊരി എടുത്ത് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഈ ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം അഞ്ചും എട്ടും ആണുങ്ങളുടെ കൂടെ കിടക്കേണ്ടി വരുമ്പോ ഓരോ പ്രാവശ്യം ജട്ടി കഴിക്കുക എന്ന് പറയുന്നത് കൂടുതൽ അലർജി ഉണ്ടാക്കും. അപ്പൊ അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ അക്കന്മാരെ ജട്ടി ഇടാതിരിക്കുന്നത്. ഞാൻ ജട്ടിയുടെ കേസ് മാത്രമേ പറയുന്നുള്ളൂ, മറ്റു പലതും അവർ ധരിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോ ഈ നമ്മുടെ ഫെമിനിസ്റ്റുകള് ഏത് തരത്തിലുള്ളവരാണെന്ന് നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും. കാരണം ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാണ്, നമ്മുടെ KSRTC ബസ് സ്റ്റാൻഡിലെ കക്കൂസിനെ കാണുന്നതും ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകളെ കാണുന്നതും ഒരുപോലെയാണ്. അപ്പോ അവർക്ക് മനഃശാസ്ത്രപരമായിട്ട് ഞാൻ അവരെ അപഗ്രഥിച്ചപ്പോ എനിക്ക് മനസ്സിലായത് അവർക്ക് പ്രശസ്തി കിട്ടൂല. അപ്പൊ എങ്ങനെയെങ്കിലും കുപ്രശസ്തരെങ്കിലും ആവുക, അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ് ശബരിമലയില് ദർശനം നടത്താനുള്ള ശ്രമം അല്ലെന്നുണ്ടെങ്കിൽ തുണി അഴിച്ചിട്ട് പടം വരയ്ക്കാനുള്ള ഒരു ശ്രമം അല്ലെന്നുണ്ടെങ്കിൽ സ്വപ്ന സുരേഷിനെ ന്യായീകരിക്കുന്ന ശ്രമം. അപ്പൊ ഇവളുമാരുടെയൊക്കെ ചരിത്രം ഏതാണ്ട് ഇതാണ്. ഇവരെല്ലാം വർഷത്തിലൊരിക്കൽ 5-6 തവണ വിദേശ യാത്ര ചെയ്യുന്നവരാണ് വിസിറ്റ് വിസയില്. അവിടെ പോയിട്ട് അവരുടെ മെയിൻ ജോബ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കിടന്നു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ ഒരു ജട്ടി വാങ്ങിച്ച് വെറുതെ 100-300 രൂപയും കളഞ്ഞ് പിന്നെ അലർജിയും വന്ന് ഫംഗസും പിടിച്ച് ഡോക്ടറെ അടുത്ത് പോകാനുള്ള സമയമൊന്നും അവർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് വാസ്തവത്തിൽ ഇവര് ജട്ടി ധരിക്കാത്തത്. ഈ പറഞ്ഞ വനിതാ കമ്മീഷൻ അധ്യക്ഷയും ഈ പറഞ്ഞ ഫെമിനിസ്റ്റ് അതായത് ഏറ്റവും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെ ജട്ടി ധരിക്കാത്തതിന്റെ കാരണവും മറ്റൊന്നല്ല. ഏതായാലും ഇത്തരം രസകരമായ വീഡിയോ ഇനിയും നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. അഭിപ്രായങ്ങൾ അനുസരിച്ച് പുതിയ പുതിയ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.
പറഞ്ഞല്ല മലയാള സിനിമയിലെ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നീ ഏത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞാലും ഞാൻ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എനിക്ക് റിയാക്ട് ചെയ്യാം മനസ്സിലായോ ഞാൻ ഈ ഡബ്ബിംഗ് ചേട്ടാ നമുക്കുണ്ട് കാര്യങ്ങൾ അതുകൊണ്ടാ പ്ലീസ് എന്തായാലും പറഞ്ഞു വീഡിയോ
പറഞ്ഞ വാക്ക് വെളി പറയുന്നില്ല. അമ്മ വന്നമാരുടെ കൂടെ ജീവിച്ചവനാണെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കില്ല. നീ വിജയിച്ചാ ചോദിക്കാൻ പറ്റുന്നത് ഇത് നിന്നെ പോലെയുള്ള എല്ലാ ഞങ്ങള് നിന്നെ തേടി വരില്ലെന്നോ ഈ ഇട്ടവട്ട സ്ഥലത്തോ. നിന്നെ ഇതുവരെ നീ ആരെയൊക്കെ തെറി പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിയില്ല. നീ എന്ത് ഡോക്ടറാണ് അല്ല മനസ്സിലാണോ? നീ എന്തൊക്കെയാണ് നീ സംസാരിക്കാൻ? നിനക്ക് സംസാരിക്കാൻ ഒരു യോഗ്യതയില്ല. ഞാൻ ചോദിക്കട്ടെ, സുഗതകുമാരി അമ്മ എന്ന് പറയുന്ന ആ 75 വയസ്സായ ഒരു അമ്മയെ കുറിച്ച് എങ്ങനെയാണ് നിനക്ക് പറയാൻ തോന്നിയത്? 30 വർഷം മുമ്പ് എന്നോടാണ് പറഞ്ഞത്. നിന്റെ അമ്മയെ കുറിച്ച് നിന്റെ പെങ്ങമാരെ കുറിച്ച് ഞങ്ങളോട് കുറെ പേര് പറഞ്ഞു. നിന്റെ അമ്മയും നിന്റെ പെങ്ങമാരും നിന്റെ ഭാര്യയും ഒക്കെ മഹാമോശമാണെന്ന് ഉടനെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നാട്ടുകാരെ കൂടെ അറിയിക്കണം. ഓ